നമസ്കാരം ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമായി 100 വാർത്ത ആരംഭിക്കുന്നു സ്വാഗതം संस्थान 211 पे कूड़ी कोविड 138 पे विदेश 39 पे मत संस्थान वह सपर्क 27 पे रोग स्थिती संस्थान 130 हॉटस्पॉट कूड़ी रोगबाध इरूर कड़क आदमी संस्थान रोगव्यापन तोत वर्धिकवनपुरुम पोन्नानी गुरुतर साचर्यम मुख्यमंत्री जोस के माणिया इडत मणि प्रवेशनवे बंद याद चर्चा कोड़े बालकृष्णन राष्ट्रीय नीपा नोकिया चर्चा जोस के माणिये भयपी कीपानुग्र श्रमित इक्ष प्रस्थान शक्ति पड़ान सा प्रयोजन पड़ोरी कांग्रेस लीगि वर्गीय नीपा चेरत तोलपा एल मत विश्वास अणिचेरण सीपीएम संस्थान सैक्टरी पर आरे राज्यम सज्जम प्रधानमंत्री सैन्यम काटिय धैर्यम लोकत्तिन इंत्यडे करुत्त काट्टिक्कोडुत्तुवेन्नुम नरेंद्र मोदी मोदियुडे प्रतिकरणम लडाक संदर्शनत्तिनिडे मोदी लडाक संदर्शिच्च मुन्कूट्टी अरियिक्काते स्थितिगतिकल संकीर्णमाक्कुन्न नडपडिकल्क्क आरु मुदिरिरुन्न चैन ई मोबिलिटी पद्धति बंधप्पेट्ट सिस् कंपनियुमायि सर्क्कार् धारणापत्रम् ओप्पिट्टुवेन्न प्रचारणम् वस्तुताविरुद्धमेन्न गतागत सेक्रेटरी केरळ ऑटोमोबाइल सुमयुमायि उण्डाक्किय करड् धारणापत्रम् गतागत वकुप्पिन् कैमारुक मात्रमाण् चेय्तेन्नुम् गतागत सेक्रेटरी के आर् ज्योतिलाल ब्लैकमेल केसिल शम्ना कासिमिन्टे वीटिलेत्तिय निर्मातावेक्क अन्वेषणम् केसिल चिल स्त्रीकल्क्कुल्ल पंगाळित्तम् व्यक्तमायतायि ऐजी विजय साकरे टिक्टॉक तारम् यासीरिन्टे मोळियेडुत्तु मुन्मंत्री इब्राहिम कुञ्ञिन्टेयुम् कुटुम्बांगंगळुडेयुम् स्वत्त् संबंधिच्च एन्फोर्समेंट अन्वेषणम् तुडंगि कळ्ळप्पणम् वेळुप्पिक्कल् केसिल इब्राहिम कुञ्ञिनुम् चंद्रिक दिनपत्रम् डयरक्टर्क्कुम् एन्फोर्समेंटिन्टे नोटीस और व्याज आरोप कूड़ी पिंवलिच्च रमेश चेन्नित्तल तिरुवनंतपुरत्त खननवुमायि बंधप्पेट्ट व्याज आरोप उन्नयिच्चतिन रमेश चेन्नित्तलयुडे खेद प्रकटनम् चेन्नित्तल वार्ता सम्मेलनम् नडत्ति खेद प्रकटनम् नडत्तियेंकिल नियम नडपडि स्वीकरिक्कुमेन्न आशापुर ग्रूप्प् ऑफ इंडस्ट्रीस सीईओ संतोष मेनोन चेन्नित्तलक्केतिरे कासरगोड चेंबर ऑफ कॉमेर्सिन्टे परादि ഇടതു മുന്നണിയിലേക്ക് പോകുന്നതിൽ ജോസ് വിഭാഗത്തിൽ ഭിന്നത എന്ന പ്രചാരണം ശരിയല്ലെന്ന് തോമസ് ചാഴികാടൻ എംപി ജോസ് കെ മാണിക്കെതിരെ വീണ്ടും പിജെ ജോസഫ് രാഷ്ട്രീയത്തിലെ കളകൾ പറിച്ചു നീക്കുന്ന കാലമാണെന്ന് ജോസഫ് തിരുവനന്തപുരത്ത് അതീവ ജാഗ്രത വേണമെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ കൂടുതൽ പ്രദേശങ്ങൾ കണ്ടെയ്ൻമെന്റ് സോണാക്കുമെന്ന് മന്ത്രി തിരുവനന്തപുരം എആർ ക്യാമ്പിലെ പോലീസുകാരന് കോവിഡ് ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ ശാരീരിക അകലം പാലിക്കാതെ കൂട്ടം ചേർന്ന് കോൺഗ്രസിന്റെ സമരം രോഗബാധിതരുടെ എണ്ണം 200 കടക്കുന്നത് ആദ്യമായി സംസ്ഥാനത്തെ രോഗവ്യാപന തോത് വർദ്ധിക്കുന്നുവെന്നും തിരുവനന്തപുരം കൊച്ചി പൊന്നാനി എന്നിവിടങ്ങളിൽ ഗുരുതര സാഹചര്യമെന്നും മുഖ്യമന്ത്രി पेंसिल कार्विंगिल इंडिया बुक ऑफ रिकॉर्ड वडगरा लोक नर्काव स्वदेशी आदिरा विके पेंसिल इंडियन राष्ट्रपति पेरुगल कोत्तिवच्चु मणियूर इंजीनियरिंग कॉलेज एमसीए रंडाम वर्ष विद्यार्थी रिकॉर्ड करस्थमाक्की कलक्कोप्पम नल्लोरु वरुमान मार्गम कूडियाण आदरिक्कुक संस्थानत्तिनु पुरत्ताण ओर्डरुकल कूडुतलुम लभिक्कुन्नत क्षीरकर्षकनाय अशोकिन्टेयुम श्रीजयुडेयुम मगळाण आदिरा मुख्यमंत्री दुरीश्वास निधि डिवैफ शिवपुरम मेखला कमिटी समाहरिच्च नल्कियत 80,000 रूप रीसैकल केरला क्यांपेन भागमायि समाहरिच्चतान तुक तेनाकुझि नडन्न चडंगिल 80,000 रूपयुडे चेक्क डिवैफ तामरशेरि ब्लॉक सेक्रेटरी टी मेहरूफ शिवपुरम मेखला सेक्रेटरी नफीरिल निन्न एट्टुवांगि मेखला भारवाहिकळुम पंकेडुत्तु इंडियन मत्स्यत्तोळिलाळिकळे वेडिवच्च कोन्न केसिल तंगळाण विजयिच्चतेन्न इटली सर्क्कार कडल कोळ्ळक्कारेन्न तेट्टिदरिच्चाण वेडिवच्चतेन्न इटली सर्क्कारिन्टे वादम अंतराष्ट्र ट्रिब्यूणल अंगीकरिच्चुवेन्न इटली माध्यमंगळ रिपोर्ट्ट चेय्तु अतेसमयम इंडियन अनीतिक्केतिराय विजयमेन्न मासिमिलान फेस्बुक्किल कुरिच्चु
കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം നഗരസഭ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് നഗരമാക്കാൻ ഒരുങ്ങുന്നു. സംസ്ഥാന സർക്കാരിന്റെ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് പദ്ധതി ഏറ്റെടുത്ത നഗരപരിധിയിലെ മുഴുവൻ കർഷകരെയും അംഗങ്ങളാക്കാനാണ് നഗരസഭ തീരുമാനം. ഇതിന്റെ ഭാഗമായി കൃഷിഭവനുമായി സഹകരിച്ച് വിള ഇൻഷുറൻസ് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം തുടങ്ങി. നഗരസഭാ ചെയർമാൻ പ്രൊഫസർ കെ പി ജയരാജൻ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. കെഎസ്ഇബി ഓഫീസേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റി പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടികൾക്ക് ഓൺലൈൻ പഠനത്തിന് ടിവി വിതരണം ചെയ്തു. കെഎസ്ഇബി ജനറേഷൻ ആൻഡ് എസ്ഇഎം ഡയറക്ടർ ആർ സുഗു ഉദ്ഘാടനം ചെയ്തു. കൊല്ലം ഡെപ്യൂട്ടി മേയർ ഗീതാകുമാരി ടിവി ഏറ്റുവാങ്ങി. 12 എണ്ണം ടെലിവിഷൻ സെറ്റുകളാണ് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്തത്. എ ശ്യാംകുമാർ, നിർമ്മല ദാസ്, സുനിൽകുമാർ, അനിൽ പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. ശബരിമല വിമാനത്താവളത്തിന് ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുത്ത സർക്കാർ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഈ മാസം 21 വരെയാണ് സ്റ്റേ. എസ്റ്റേറ്റിലെ കൈവശക്കാരായ അയന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. ചെറുവള്ളി എസ്റ്റേറ്റിന്റെ 2000 ഏക്കർ ഭൂമി കോടതിയിൽ പണം കെട്ടിവെച്ച് ഏറ്റെടുക്കാനാണ് സർക്കാർ ഉത്തരവിറക്കിയത്. ഭൂമിയിൽ 600 ഏക്കർ കൈവശമുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റ് നഷ്ടപരിഹാരം നേരിട്ട് ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കോടതിയെ സമീപിച്ചത്. ഹർജിയിൽ കോടതി വിശദമായ വാദം കേൾക്കും. എറണാകുളം മാർക്കറ്റ് അടച്ചതിനു പിന്നാലെ ആലുവ മാർക്കറ്റിലും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി പോലീസ്. ആലുവ മാർക്കറ്റിൽ ജനതിരക്ക് വർദ്ധിച്ചതിനെ തുടർന്നാണ് പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിച്ച് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചതിനെതിരെ കച്ചവടക്കാർ പ്രതിഷേധിച്ചെങ്കിലും പിന്നീട് ചർച്ച ചെയ്ത് കാര്യങ്ങൾ പരിഹരിച്ചു. എറണാകുളം മാർക്കറ്റ് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അടച്ചതിനു പിന്നാലെ ആലുവ മാർക്കറ്റിൽ തിരക്ക് വർദ്ധിച്ചിരുന്നു. ചെറുകിട കച്ചവടക്കാർ സാധനങ്ങൾ വാങ്ങാൻ ആലുവ മാർക്കറ്റിനെ ആശ്രയിച്ചതോടെയാണ് തിരക്ക് വർദ്ധിച്ചത്. എറണാകുളത്ത് കൊറോണ സ്ഥിരീകരിച്ച വ്യാപാരിയുമായി സമ്പർക്കത്തിലേർപ്പെട്ട ആലുവയിലുള്ള വ്യക്തികളുടെ കടകളും അടപ്പിച്ചിട്ടുണ്ട്. കൊല്ലം കടപ്പാക്കട മാർക്കറ്റിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരമായി ആധുനിക ഹൈടെക് മത്സ്യ മാർക്കറ്റിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. 1.5 കോടി രൂപ ചെലവിൽ കിഫ്ബി ഫണ്ട് ലഭ്യമാക്കിയാണ് പദ്ധതി. പദ്ധതിക്ക് കിഫ്ബി അംഗീകാരം നൽകി. നെടുമ്പാശ്ശേരിയിൽ ചൂതുകളി സംഘത്തിനെ മർദ്ദിച്ച് പണം തട്ടിയ സംഭവത്തിൽ 3 പേരെ കൂടി പോലീസ് പിടികൂടി. ലോക്ഡൌൺ കാലത്താണ് 6 അംഗ സംഘം നെടുമ്പാശ്ശേരിയിൽ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചൂതാട്ട സംഘത്തെ മർദ്ദിച്ച് വശത്താക്കി പണവും സ്വർണവും തട്ടിയെടുത്തത്. ഫ്ളാറ്റിലെത്തിയ സംഘം റൂമിലുണ്ടായിരുന്നവർ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തിയും ഹെൽമറ്റ് കൊണ്ട് തലയ്ക്കടിച്ചുമാണ് പരിക്കേൽപ്പിച്ചത്. ശേഷം ചൂതാട്ടക്കളത്തിലുണ്ടായിരുന്ന 110,000 രൂപയും കളിക്കുന്നവരുടെ ആഭരണവും തട്ടിയെടുക്കുകയായിരുന്നു. ഇതോടെ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രതികളും പോലീസ് പിടിയിലായി. കോവിഡ് പശ്ചാത്തലത്തിൽ മടങ്ങിയെത്തുന്ന പ്രവാസികളുടെ മാനസിക സംഘർഷങ്ങൾ വരച്ചുകാട്ടുന്ന ഹ്രസ്വചിത്രം മടക്കം യൂട്യൂബിൽ റിലീസ് ചെയ്തു. കൊല്ലം എൻജിഒ യൂണിയൻ ഹാളിൽ നടന്ന ചടങ്ങിൽ എം മുകേഷ് എംഎൽഎ ചിത്രം റിലീസ് ചെയ്തു. മാധ്യമപ്രവർത്തകനായ ഗോപു നീണ്ടകരയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അളിയൻസ് ടെലിവിഷൻ പരമ്പരയിലൂടെ ശ്രദ്ധേയനായ ശ്രീകുമാർ അറക്കലാണ് രചന. മീഡിയ ഫോക്കസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ നിർമ്മാണം ശ്രീലാറ്റി ക്യാമറ, അതുൽ ആനന്ദ്, ഉണ്ണി ജോർജ് അറക്കൽ, സാംസൺ ചെറിയമ്പലം, ശ്യാം ശങ്കരമംഗലം, ദർശ ദിലൻ, വിജയകുമാരി, ശ്രേയ തുടങ്ങിയവരാണ് മറ്റ് അഭിനേതാക്കൾ. ദേശീയപാതയിൽ പി പി ഇ കിറ്റ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. മേവരം ബൈപ്പാസ് ജംഗ്ഷനിലാണ് കിറ്റ് കാണപ്പെട്ടത്. കൊട്ടിയ മെസ്സി അമൽ സ്ഥലത്തെത്തി ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും കൊല്ലത്തു നിന്നും ഫയർഫോഴ്സ് സംഘമെത്തി പി പി കിറ്റ് അണുവിമുക്തമാക്കിയ ശേഷം കത്തിച്ചു കളയുകയുമായിരുന്നു. കാസർഗോഡ് ജില്ലാ ജയിലിലെ 35 തടവുകാർ എൽഇഡി ബൾബ് നിർമ്മാണത്തിൽ പരിശീലനം നേടി. തടവുകാരുടെ തൊഴിൽ പരിശീലന പദ്ധതിയുടെ ഭാഗമായാണ് എൽഇഡി ബൾബ് നിർമ്മാണത്തിൽ വൈദഗ്ധ്യം നേടിയത്. കാഞ്ഞങ്ങാട്ട് പ്രവർത്തിക്കുന്ന ജില്ലാ ജയിലിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ എൽഇഡി ബൾബുകളുടെ വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു. കാസർഗോഡ് ഗവൺമെന്റ് വൃദ്ധസദൻ മേട്രൻ ആസിയ എൽഇഡി ബൾബുകൾ ഏറ്റുവാങ്ങി. ജില്ലാ ജയിൽ സൂപ്രണ്ട് കെ വേണു സന്നിഹിതനായിരുന്നു. കാസർഗോഡ് ജില്ലയിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ പറഞ്ഞു. 36 ദിവസങ്ങൾ തുടർച്ചയായി സമ്പർക്കത്തിലൂടെയുള്ള കോവിഡ് രോഗം കാസർഗോഡ് ജില്ലയിൽ ഉണ്ടായില്ല. മികച്ച പ്രതിരോധ പ്രവർത്തനമാണ് ജില്ലയിൽ നടന്നുവരുന്നതെന്ന് ജില്ലാതല കോവിഡ് അവലോകന യോഗത്തിന് ശേഷം മന്ത്രി പറഞ്ഞു. കോവിഡ് രോഗ പ്രതിരോധ പ്രവർത്തനത്തിൽ അധ്യാപകരുടെ സേവനം ആദ്യം പ്രയോജനപ്പെടുത്തിയ ജില്ലയാണ് കാസർഗോഡ്.
കോവിഡിനെതിരെ ശക്തമായ ജാഗ്രത ജനങ്ങൾ തുടരണമെന്ന് മന്ത്രി ഇ ചന്ദ്രശേഖരൻ അഭ്യർത്ഥിച്ചു. കോവിഡ് 19 കോഴിക്കോട് ജില്ലയിൽ ആശങ്കയില്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും മന്ത്രി കോഴിക്കോട് കളക്ടറേറ്റിൽ ചേർന്ന കോവിഡ് അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാസർഗോഡ് ജില്ലയിൽ കോവിഡ് രോഗവ്യാപനം തടയുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള കടകളുടെ പ്രവൃത്തി സമയം രാവിലെ 5 മുതൽ രാത്രി 9 വരെ ആക്കുന്നതിന് കളക്ടറേറ്റിൽ നടന്ന കോവിഡ് പ്രതിരോധ അവലോകന യോഗത്തിൽ തീരുമാനമായി. ഹോട്ടലുകൾ ഷട്ടർ താഴ്ത്തിയിട്ട് ശുചിയാക്കാം. രാത്രി 10 മുതൽ പുലർച്ചെ 5 വരെ കർഫ്യൂ തുടരും. ഈ സമയങ്ങളിൽ വാഹനങ്ങൾ നിരത്തിലിറങ്ങിയാൽ കർശന നിയമ നടപടി സ്വീകരിക്കും. ലോക്നാഥ് ബെഹ്റയ്ക്ക് പിഎംഎസ് അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ ബിജു ബാലചന്ദ്രൻ 100 കിറ്റുകൾ കൈമാറി. പന്തളം തെക്കേക്കര പഞ്ചായത്തിലെ ആദ്യ ഹരിത വിദ്യാലയമായി നോമ്പിഴി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കായിക പരിശീലന സൌകര്യങ്ങൾ ഒരുങ്ങുന്നു. പത്തനംതിട്ട ജില്ലയിൽ 119 പ്രവാസികൾ കൂടി തിരിച്ചെത്തി. തിരുവനന്തപുരം, കൊച്ചി, കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ വഴിയാണ് പത്തനംതിട്ട ജില്ലക്കാരായ പ്രവാസികൾ എത്തിയത്. ഇവരിൽ 23 പേരെ വിവിധ കോവിഡ് കെയർ സെന്ററുകളിൽ, 2 ഗർഭിണികൾ ഉൾപ്പെടെ 96 പേരെ വീടുകളിലും നിരീക്ഷണത്തിലാക്കി. പത്തനംതിട്ടയിൽ ഇന്ന് 7 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചപ്പോൾ 29 പേർ രോഗമുക്തരായി. വിദേശത്തു നിന്നെത്തിയ 4 പേർക്കും മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നെത്തിയ 3 പേർക്കുമാണ് രോഗം. രോഗനിരക്ക് ഉയരുന്നുണ്ടെങ്കിലും സമ്പർക്കത്തിലൂടെ ആർക്കും രോഗമില്ല എന്നത് ജില്ലയിൽ ആശ്വാസം നൽകുന്നു. നിലവിൽ 170 പേരാണ് വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുള്ളത്. 160 പേർ ജില്ലയ്ക്കകത്തും 10 പേർ പുറത്തും ചികിത്സയിൽ കഴിയുന്നു. എറണാകുളം ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ചെല്ലാനം സ്വദേശിക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ചെല്ലാനം പഞ്ചായത്തിലെ 15-ാം വാർഡും ഫിഷിംഗ് ഹാർബറും കണ്ടെയ്ൻമെന്റ് സോണിൽ ഉൾപ്പെടുത്തി. ഇവർ ചികിത്സ തേടിയ ചെല്ലാനം കോട്ടീന ഹോസ്പിറ്റലും അടച്ചുപൂട്ടി. ജൂൺ 29-നായിരുന്നു ഇവർ എറണാകുളം ജില്ലാ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയത്. നിലവിൽ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള 72 ജീവനക്കാരോട് നിരീക്ഷണത്തിൽ കഴിയാൻ നിർദ്ദേശം നൽകി. സെക്കൻഡ് ലെയർ ജീവനക്കാരെ വെച്ച് ജില്ലാ ആശുപത്രിയുടെ പ്രവർത്തനം തടസ്സമില്ലാതെ നടത്തുമെന്ന് മന്ത്രി വി എസ് സുനിൽകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കോവിഡിനെതിരെ പൊരുതുന്ന പോലീസ് സേന അംഗങ്ങൾക്കായി പിഎംഎസ് ഡെന്റൽ കോളേജ് ചെയർമാൻ ഡോക്ടർ പിഎംഎസ് താഹ സംഭാവനമായി നൽകി 100,000 മാസ്കുകൾ ഡിജിപി ലോക്നാഥ് ബെഹ്റ ഏറ്റുവാങ്ങി. തിരുവനന്തപുരം എയർ ഇന്ത്യ സ്റ്റാറ്റ്സിലെ തൊഴിലാളി സമരം ഒത്തുതീർപ്പായി. കേന്ദ്ര റീജിയണൽ ലേബർ കമ്മീഷണർ മുമ്പാകെ നടത്തിയ ചർച്ചയിൽ പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കണമെന്നാണ് ഉറപ്പിന്മേലാണ് സമരം ഒത്തുതീർപ്പാക്കിയത്. ഇനി തൊഴിലാളികളെ പിരിച്ചുവിടില്ല എന്നും മാനേജ്മെന്റ് ഉറപ്പ് നൽകി. കോവിഡ് മൂലമുണ്ടായ കമ്പനിയുടെ സാമ്പത്തിക ബാധ്യത പരിഹരിക്കുന്നതിനെക്കുറിച്ച് 1 മാസത്തിനുള്ളിൽ തൊഴിലാളികളുമായി ചർച്ച ചെയ്യും. ഇടുക്കിയിൽ 2 പേർക്ക് കൂടി കോവിഡ് 19 സ്ഥിരീകരിച്ചു. ജൂൺ 19 തമിഴ്നാട് കമ്പത്ത് നിന്നെത്തിയ ഉടുമ്പൻചോല സ്വദേശിയായ 27-കാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. കമ്പത്ത് നിന്നും ഓട്ടോയിൽ കുമളി ചെക്ക് പോസ്റ്റിലെത്തി. അവിടുന്ന് ടാക്സിയിൽ വീട്ടിലെത്തി നിരീക്ഷണത്തിൽ കഴിയുകയായിരുന്നു. ജൂൺ 23 യുഎയിൽ നിന്ന് കൊച്ചിയിലെത്തിയ എറണാകുളം പുല്ലേപ്പടി സ്വദേശിയാണ് രോഗബാധിതനായ 2-ാമത്തെ രോഗി. കൊച്ചിയിൽ നിന്ന് സുഹൃത്തായി നെടുങ്കണ്ടം സ്വദേശിയോടൊപ്പം ടാക്സിയിൽ നെടുങ്കണ്ടത്തെത്തി കോവിഡ് കെയർ സെന്ററിൽ നിരീക്ഷണത്തിലായിരുന്നു. ഇടുക്കി അടിമാലിയിലെ ഹണി ട്രാപ്പ് സംഘം പിടിയിൽ. 4-അംഗ സംഘത്തെ അടിമാലി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. തട്ടിപ്പ് നടത്തിയത് അഭിഭാഷകൻ ബെന്നി മാത്യുവിന്റെ നേതൃത്വത്തിലാണെന്നും പ്രതികൾക്കെതിരെ കൂടുതൽ പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. ബെന്നി മാത്യു, ലതാദേവി, ഷൈജൻ, ടി എ മുഹമ്മദ് എന്നിവരാണ് അറസ്റ്റിലായത്. അടിമാലിയിലെ വ്യാപാരി നൽകിയ പരാതിയിലാണ് പ്രതികൾ പിടിയിലായത്. കോവിഡിനെ തുടർന്ന് നീറ്റ് ജെഇഇ മെയിൻ പരീക്ഷകൾ വീണ്ടും നീട്ടി. നീറ്റ് സെപ്റ്റംബർ 13 ജെഇഇ മെയിൻസ് സെപ്റ്റംബർ 1 മുതൽ 6 വരെയും നടക്കും. ജൂലൈ 26 നടത്താൻ തീരുമാനിച്ച നീറ്റ് പരീക്ഷയാണ് സെപ്റ്റംബറിൽ നടത്താൻ തീരുമാനിച്ചത്. ജെഇഇ അഡ്വാൻസ് പരീക്ഷാ തീയതിയും പ്രഖ്യാപിച്ചു. ഓഗസ്റ്റിൽ നടത്താൻ തീരുമാനിച്ച പരീക്ഷ സെപ്റ്റംബർ 27 നടക്കുക. വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തിയാണ് തീരുമാനമെന്ന് കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രി രമേശ് പൊഖ്രിയാൻ
പറഞ്ഞു. നീറ്റ് പരീക്ഷയ്ക്കായി 16 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കോവിഡ് പശ്ചാത്തലത്തിൽ ഇടുക്കിയിൽ പരിശോധന കർശനമാക്കിയതായി ജില്ലാ പോലീസ് മേധാവി ആർ കറുപ്പസ്വാമി പറഞ്ഞു. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കാത്തതിന് വെള്ളിയാഴ്ച 56 പെറ്റി കേസുകൾ രജിസ്റ്റർ ചെയ്തതായും എസ് പി അറിയിച്ചു. സാമൂഹിക അകലം പാലിക്കാത്തതിന് 12 ക്രൈം കേസുകളും രജിസ്റ്റർ ചെയ്തു. ജില്ലയിൽ നിരീക്ഷണത്തിൽ കഴിയുന്നവർ നിരീക്ഷണ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നത് തുടരുന്നുണ്ടെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. വെള്ളപ്പൊക്ക സാധ്യത മുന്നിൽ കണ്ട് പമ്പയിൽ നിന്ന് നീക്കുന്ന മണ്ണെടുപ്പ് ജൂലൈ 15 പൂർത്തിയാക്കും. ജോലികൾ ഉടൻ പൂർത്തിയാക്കാൻ ജില്ലാ ഭരണകൂടം കരാറുകാരന് നിർദ്ദേശം നൽകി. ആറാട്ടുകടവിന് താഴെ നിന്ന് കഴിഞ്ഞ ദിവസം 800 ലോഡ് മണൽ നീക്കം ചെയ്തിരുന്നു. കേരളത്തിന് 3 സ്വകാര്യ ട്രെയിനുകൾ അനുവദിച്ചു. സ്വകാര്യ കമ്പനികൾക്ക് നൽകുന്ന 109 റൂട്ടുകളിൽ 3 ചെന്നൈ, മംഗളൂരു, എറണാകുളം, കന്യാകുമാരി, കൊച്ചുവേളി, ഗുവാഹത്തി എന്നീ 3 ട്രെയിനുകളാണ് കേരളത്തിൽ സർവീസ് നടത്തുക. ചെന്നൈ കന്യാകുമാരി സ്വകാര്യ ട്രെയിൻ കേരളത്തിലൂടെയാണോ സർവീസ് നടത്തുക എന്ന് വ്യക്തമല്ല. തിരുവനന്തപുരം മൃഗശാലയിലെ അന്തേവാസികൾക്ക് സുഖനിദ്രയൊരുക്കി നഗരസഭാ ആരോഗ്യ വിഭാഗം. മൃഗങ്ങളുടെ ആരോഗ്യ പരിചരണത്തിന്റെ ഭാഗമായി മൃഗശാലയാകെ പോഗിംഗ് നടത്തി. ലോക്ഡൌൺ പ്രഖ്യാപിച്ചപ്പോൾ മുതൽ അടഞ്ഞുകിടക്കുകയാണ് മൃഗശാല. വൈറ്റില മൊബിലിറ്റി ഹബിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സർക്കാരിന് പിന്തുണയും അറിയിച്ച് കേരള മർച്ചന്റ് ചേംബർ ഓഫ് കൊമേഴ്സ്. ഹബിന്റെ 2-ഘട്ട വികസനത്തിനെതിരെ UDF സമരങ്ങൾ നടത്തുമ്പോഴാണ് വ്യാപാരി സമൂഹം സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. കൊച്ചിയുടെ പൊതുഗതാഗത സംവിധാനം ശക്തിപ്പെടുത്താൻ മർച്ചന്റ് ചേംബർ ഓഫ് കൊമേഴ്സ് സർക്കാരിന്റെ ഒപ്പമുണ്ടെന്നും സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു. കോവിഡ് ബാധിതരെ പരിചരിക്കാനും ചികിത്സിക്കാനും മൊബൈൽ ഡിസ് തയ്യാറായി. കൊല്ലം വലിയ കുനമ്പായി കൊളത്തമ്മ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിലെ EC വിഭാഗം വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിഒപി കിങ്സ് എന്ന സ്റ്റാർട്ടപ്പാണ് മൊബൈൽ വിക്സ്കിന്റെ അണിയറ ശില്പകൾ. ഡിജിറ്റൽ സ്ട്രൈക്ക് എന്ന് വിശേഷിക്കപ്പെടുന്ന കേന്ദ്ര സർക്കാരിന്റെ 59 ചൈനീസ് ആപ്പ് നിരോധനം സാമ്പത്തികമായി ചൈനയ്ക്ക് തിരിച്ചടിയെന്ന റിപ്പോർട്ട്. ഇന്ത്യയിൽ നേരിട്ട തിരിച്ചടി നിരോധിത ആപ്പുകളിൽ ജനപ്രിയമായ ടിക്ടോക്ക് ഹെലോ ആപ്ലിക്കേഷന്റെ മാതൃകമ്പനിയായ ബെഡ് ഡാൻസിന് 600 കോടി ഡോളർ വരെ നഷ്ടം സംഭവിച്ചെന്നും റിപ്പോർട്ട്. ചൈനയുടെ സർക്കാർ മാധ്യമമായ ഗ്ലോബൽ ടൈംസ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് വാർത്ത വന്നത്. കോവിഡ് പ്രതിരോധത്തിനുള്ള ഇന്ത്യൻ നിർമ്മിത വാക്സിനായ കോവാക്സിൻ നിർമ്മാണം വേഗത്തിലാക്കണമെന്ന് ICMR നിർദ്ദേശം. ഓഗസ്റ്റ് 15 വാക്സിൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ലഭ്യമാകണമെന്നാണ് ICMR. വാക്സിൻ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭാരത് ബയോടെക്സിനും മറ്റ് സ്ഥാപനങ്ങൾക്കും നൽകിയിരിക്കുന്ന നിർദ്ദേശം വ്യക്തമാക്കി. ISMR ബയോടെക്കിന് കത്ത് കൈമാറിയിട്ടുണ്ട്. ഗവേഷണത്തിനും പഠനങ്ങൾക്കും ഒടുവിൽ തയ്യാറാക്കിയ കോവാക്സ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ വാക്സിൻ പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ടതാണ്. ജമ്മുകശ്മീരിലെ ശ്രീനഗറിലെ മാൽബാഗിൽ സുരക്ഷാസേനയും ഭീകരരും തമ്മിൽ ഉണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു CRPF ജവാൻ വീരമൃത്യു വരിച്ചു. ഒരു ഭീകരനെ സൈന്യം വധിച്ചു. ബീഷ്ബഹാരിലെ CRPF സംഘത്തിന് നേരെ ആക്രമണം നടത്തിയ ഷഹീദ് ദാസ് കൊല്ലപ്പെട്ടത്. പ്രദേശത്ത് തെരച്ചിൽ തുടരുകയാണെന്ന് സൈന്യം അറിയിച്ചു. ഉത്തർപ്രദേശിൽ അക്രമികളുടെ വെടിയേറ്റ് DYSP ഉൾപ്പെടെ 8 പോലീസുകാർ കൊല്ലപ്പെട്ടു. 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കൊടുംകുറ്റവാളി വികാസ് ദുബായിക്ക് വേണ്ടിയുള്ള തിരച്ചിലിന് ഒടുവിലാണ് വെടിവെപ്പുണ്ടായത്. കൺപൂരിലെ ബിക്കാരു ഗ്രാമത്തിലാണ് സംഭവം. DYSP ദേവേന്ദ്ര മിസ്ത്രി, 3 SA നാല് കോൺസ്റ്റബിളുമാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ 4 പേരുടെ നില ഗുരുതരമായി തുടരുന്നു. ബില്ലടയ്ക്കാത്തതിനാൽ സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരൻ രോഗിയെ അടിച്ചു കൊന്നതായി പരാതി. സുൽത്താൻ ഖാൻ എന്ന ആളാണ് മരിച്ചത്. സുൽത്താൻ ഖാനെ ആശുപത്രി ജീവനക്കാരൻ അടിച്ചു കൊന്നതാണെന്ന് ഖാന്റെ ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞു. ലോക്ഡൌൺ സാഹചര്യത്തിൽ AXN ദില്ലി ആജ് തക് ഉൾപ്പെടെ 40 ചാനലുകൾ ഇന്ത്യയിൽ സംപ്രേക്ഷണം അവസാനിപ്പിച്ചു. ഇന്ത്യൻ ചാനൽ രംഗത്തെ തങ്ങളുടെ 21 വലിയ യാത്രയാണ് AXN ചാനൽ അവസാനിപ്പിക്കുന്നത്. ഓൺലൈൻ ചാനലുകളും OTT പ്ലാറ്റ്ഫോമുകളും സജീവമായപ്പോൾ അവർക്കൊപ്പം പിടിച്ചു നിൽക്കുക ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് ഈ ചാനലുകൾ പറയുന്നു.
അഞ്ചുവയസ്സുകാരിയെ കഴുത്തർത്ത ശേഷം യുവാവ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. സംഭവത്തിൽ വീട്ടിലുണ്ടായിരുന്ന ഒരാൾക്ക് പരിക്കേറ്റു. ഹൈദരാബാദിനടുത്തുള്ള ഗഡ്കേശ്വറിൽ വ്യാഴാഴ്ചയാണ് സംഭവം. മരിച്ച കുട്ടിയുടെ അമ്മയുടെ കാമുകനാണ് യുവാവ്. കോവിഡിനെതിരെ പോരാടുന്നവർക്കായി വിമാന ടിക്കറ്റ് നിരക്കിൽ ഇളവ് നൽകാൻ ഒരുങ്ങിയ ആഭ്യന്തര വിമാന കമ്പനിയായ ഇൻഡിഗോ. ഡോക്ടർമാർക്കും നഴ്സുമാർക്കുമായി ഈ വർഷം അവസാനം വരെ ടിക്കറ്റ് നിരക്കിൽ 25% ഇളവ് നൽകുമെന്ന് ഇൻഡിഗോ അധികൃതർ അറിയിച്ചു. യാത്ര ചെയ്യുമ്പോൾ ഡോക്ടർമാരും നഴ്സുമാരും അവരുടെ ആശുപത്രിയും ഐഡി കാർഡും തിരിച്ചറിയൽ രേഖയും കയ്യിൽ കരുതേണ്ടതാണ്. ഉത്തർപ്രദേശിൽ പോലീസുകാരെ ഒളിഞ്ഞിരുന്ന് വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വികാസ് ദുബൈക്ക് വേണ്ടി യുപി പോലീസ് വേട്ട തുടങ്ങി. ഗുണ്ടാത്തലവരെ പിടിക്കാൻ പോയ പോലീസ് സംഘത്തിലെ DSP ഉൾപ്പെടെ 8 പോലീസുകാരെയാണ് ക്രിമിനലുകൾ കൊല്ലപ്പെടുത്തിയത്. കാൺപൂരിലെ ദിർക്കു ഗ്രാമത്തിൽ വെച്ച് വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു ഗുണ്ടാ സംഘം പോലീസ് സംഘത്തെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. പൂട്ടിയ ചൈനീസ് ചാര ആപ്പുകളുടെ കൂട്ടത്തിൽ നിരവധി സെക്സ് ബോംബുകൾ ഉണ്ടായിരുന്നുവെന്ന് സൈബർ വിദഗ്ധർ. യുവാക്കളുടെ ഓൺലൈൻ ലോകം അതിവേഗം പിടിച്ചെടുത്തിക്കൊണ്ടായിരുന്നു. ചൈനീസ് ആപ്പ് ടിക്ടോക്കിന്റെ കഴിഞ്ഞ വർഷങ്ങളിലെ കണക്കുകൾ പുറത്തുവന്നപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചതെന്നും അറിഞ്ഞു. കർണാടകയെ ആശങ്കയിലാക്കി കോവിഡ് രോഗ പടർച്ച. ഇന്നലെ 1500 ആളുകൾക്ക് കോവിഡ് സ്ഥിരീകരിച്ച കർണാടകയിൽ രോഗപടർച്ച കുത്തനെ കൂടുകയാണ്. ബംഗളൂരിൽ മാത്രം 889 പേർക്കാണ് ഇന്നലെ രോഗം സ്ഥിരീകരിച്ചത്. കേരളത്തിന്റെ മികച്ച രോഗപ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിന് പകരം യെദ്യൂരപ്പ സർക്കാർ അനാവശ്യ പ്രസ്താവനകൾ നടത്തി പരിഹാസ്യരാവുകയാണെന്നും പ്രതിപക്ഷം വിമർശിച്ചു. രാജ്യത്ത് തദ്ദേശീയമായി വികസിപ്പിച്ച കോവിഡ് വാക്സിൻ വിതരണത്തിനെത്തിക്കാനുള്ള പദ്ധതിയുമായി ഇന്ത്യൻ കൌൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ച്. പരീക്ഷണങ്ങൾ വിജയിച്ചാൽ August 15 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ വെച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ വാക്സിൻ സംബന്ധിച്ച പ്രഖ്യാപനം നടത്തും. അതിനുമുമ്പ് വാക്സിൻ വിജയകരമായി പരീക്ഷിച്ചുറപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ഇനി ICMR മുന്നിലുള്ളത്. കഴിഞ്ഞയാഴ്ച അനന്ത്നാഗിൽ CRPF ഉദ്യോഗസ്ഥനെയും 6 വയസ്സുള്ള ആൺകുട്ടിയെയും കൊലപ്പെടുത്തിയ ഭീകരൻ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതായി ജമ്മുകശ്മീർ പോലീസ് അറിയിച്ചു. ശ്രീനഗറിലെ ഹസ്ത്രാബാൽ പള്ളിക്കത്തുള്ള പ്രദേശമായ മാൽബാഗിൽ വ്യാഴാഴ്ച രാത്രി നടന്ന സംയുക്ത ഓപ്പറേഷനിലാണ് സാഹിദ് ദാസ് എന്ന ഭീകരൻ കൊല്ലപ്പെട്ടത്. വ്യവസായി ഇന്ത്യ വിട്ട് 2 വർഷത്തിന് ശേഷം 350 കോടിയുടെ തട്ടിപ്പ് നടത്തിയെന്ന ആരോപണവുമായി ബാങ്കുകൾ രംഗത്ത്. പഞ്ചാബ് ബസ്മന്തി റൈസ് ലിമിറ്റഡ് ഡയറക്ടർ മൻസിംഗ് മക്തിക്കെതിരെ കാനറ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള 6 ബാങ്കുകളുടെ കൺസോമിഷനാണ് CBIക്ക് പരാതി നൽകിയത്. മഞ്ജിത് സിംഗ് നിലവിൽ കാനഡയിലാണെന്നാണ് റിപ്പോർട്ട്. ബോളിവുഡ് നടൻ സുശാന്ത് സിംഗ് രാജ്പുത്തിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സംവിധായകൻ സഞ്ജയ് ലീല ബൻസാലിയെ മുംബൈ പോലീസ് ചോദ്യം ചെയ്തേക്കും. ഇതിന്റെ ഭാഗമായി ബൻസാലിക്ക് സമൻസ് അയച്ചേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ബൻസാലിയുടെ 2 ചിത്രങ്ങൾ സുശാന്തിനെ നായകനാക്കി തിരഞ്ഞെടുത്തിരുന്നു. എന്നാൽ പിന്നീട് ഈ വേഷങ്ങളിൽ നിന്ന് താരം ഒഴിവാക്കപ്പെട്ടു. സിനിമകളിൽ നിന്നുള്ള ഇത്തരം മാറ്റി നിർത്തലുകളും മറ്റുമാണ് സുശാന്തിനെ വിഷാദത്തിലേക്കും തുടർന്ന് ആത്മഹത്യയിലേക്കും നയിച്ചതെന്നാണ് പ്രധാന ആരോപണം. തമിഴ്നാട്ടിൽ ആകെ കോവിഡ് ബാധിതരുടെ എണ്ണം 1 ലക്ഷത്തോടടുത്തു. ഇന്നലെ 4343 കേസുകൾ റിപ്പോർട്ട് ചെയ്തതോടെ ആകെ കേസുകൾ 1 ലക്ഷത്തോടടുക്കുന്നു. രാജ്യത്ത് കോവിഡ് രോഗവ്യാപനം ഏറ്റവും രൂക്ഷമായ നഗരമായി ചെന്നൈ മാറി. 2182 കേസുകളാണ് ഇന്നലെ മാത്രം റിപ്പോർട്ട് ചെയ്തത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ മുംബൈയിലായിരുന്നു ഒരു ദിവസം രാജ്യത്ത് ഏറ്റവും അധികം കേസുകൾ സ്ഥിരീകരിച്ചിരുന്നത്. എന്നാൽ ജൂൺ ആയതുകൂടി മുംബൈ മറികടന്ന് ദില്ലി 1st. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ ഗണേശോത്സവം നടത്തില്ലെന്ന് മുംബൈയിലെ ലാൽ ബഗാജ് രാജ ഗണേശോത്സവ് മണ്ഡൽ അറിയിച്ചു. ഓഗസ്റ്റ് 22 ആരംഭിക്കേണ്ട ആഘോഷ പരിപാടികളാണ് മാറ്റിവെച്ചത്. ഉത്സവം നടക്കാറുള്ള സ്ഥലത്ത് ആ ദിവസങ്ങളിൽ രക്തദാനം, പ്ലാസ്മ ദാനം എന്നിവയ്ക്കൊപ്പം ഇവ ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് 10-ദിന ബോധവൽക്കരണവും സംഘടിപ്പിക്കും. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള സ്മാരകങ്ങൾ തിങ്കളാഴ്ച സന്ദർശിക്കാൻ തുറക്കും. താജ്മഹൽ, ചെങ്കോട്ട, കുത്തബ് മിനാർ ഉൾപ്പെടെ രാജ്യത്തെ 3000 സ്മാരകങ്ങളാണ് തുറക്കുന്നത്. ആർക്കിയോളജിക്കൽ സർവേയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമായിരുന്നു കേന്ദ്ര സാംസ്കാരിക ടൂറിസം മന്ത്രാലയത്തിന്റെ തീരുമാനം. സുരക്ഷാ മുൻകരുതലുകളോടെയും നിയന്ത്രണങ്ങളോടെയുമായിരിക്കും സന്ദർശകർക്ക് അനുമതിയെന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് സിംഗ് പട്ടേൽ.
കോവിഡ് വ്യാപനം അതിശക്തമായി തുടരുന്ന ചൈനീസ് സർക്കാർ ഉദ്യോഗസ്ഥർക്കും സുരക്ഷാ സേനകൾക്കും കോവിഡ് പകർന്ന് ആശങ്ക ഇരട്ടിയാക്കുന്നു ചെന്നൈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിലെ 8 ഉദ്യോഗസ്ഥർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു ഉന്നത ഉദ്യോഗസ്ഥർക്കും ഓഫീസ് സ്റ്റാഫിനും കോവിഡ് സ്ഥിരീകരിച്ചതായി സൂചനയുണ്ട് അതേസമയം കഴിഞ്ഞ ദിവസം ഡിഎംകെ എംബി 7 മണിക്കൂറോളം എൻഫോഴ്സ്മെന്റ് ഓഫീസിൽ ചോദ്യം ചെയ്തത് ആശങ്ക സൃഷ്ടിക്കുന്നു അതിർത്തി മേഖലകളിൽ സംഘർഷം കനത്തതിനു പിന്നാലെ സായുധ സേനകളുടെ ആക്രമണ ശേഷി വർദ്ധിപ്പിക്കാൻ 38,900 കോടി രൂപയുടെ പ്രതിരോധ ഇടപാടുകൾക്ക് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ അംഗീകാരം 33 യുദ്ധ വിമാനങ്ങൾ 1000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകൾ റോക്കറ്റ് സന്നാഹം സായുധ വാഹനങ്ങൾ എന്നിവയടക്കം യുദ്ധ സമാന സാഹചര്യങ്ങൾ നേരിടാനുള്ള അതിവേഗ സംഭരണമാകും നടത്തുക പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിരോധ സംഭരണ കൗൺസിലിന്റേതാണ് തീരുമാനം ലോകത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം കുതിച്ചുയരുന്നു അമേരിക്കയിലും ബ്രസീലിലും സ്ഥിതി ഗുരുതരമായി തുടരുന്നതിനാൽ പ്രതിദിന വർധന ആദ്യമായി 2,00,000 പിന്നിട്ടു അമേരിക്കയിൽ മാത്രം ഇന്നലെ 56,922 പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിച്ചു ബ്രസീലിൽ 47,984 പേരാണ് 24 മണിക്കൂറിനിടെ കോവിഡ് പോസിറ്റീവായത് ദക്ഷിണാഫ്രിക്കയിൽ 8,728 പേർക്കും റഷ്യയിൽ 6,760 ആളുകളിലും മെക്സിക്കോയിൽ 5,681 പേർക്കും പുതുതായി രോഗം കണ്ടെത്തി മ്യാൻമാർ കച്ചിനിലെ ദാദുഖനിയിലുണ്ടായ അപകടത്തിൽ 162 പേർ മണ്ണിനടിയിൽപ്പെട്ട് മരിച്ചു പരിക്കേറ്റ 54 പേരെ ആശുപത്രിയിലെത്തിച്ചു രക്തങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളാണ് മരിച്ചത് അടുത്തിടെ മ്യാൻമാറിൽ നടന്ന ഏറ്റവും വലിയ അപകടമാണിത് 12 മണിക്കൂർ നീണ്ട തെരച്ചിലിലാണ് മൃതദേഹം പുറത്തെടുത്തത് വരെ ഭരണം തുടരാൻ വ്ളാഡിമിർ പുടിൻ അവസരം ഒരുക്കുന്ന ഭരണഘടനാ ഭേദഗതിക്ക് ജനകീയ അംഗീകാരം 77.9% പേർ ഭേദഗതികൾക്ക് അനുകൂലമായി വോട്ട് ചെയ്തു പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പെൻഷൻ സ്വവർഗ വിവാഹ നിരോധനം തുടങ്ങിയ ഒട്ടേറെ ഭരണഘടനാ ഭേദഗതികളാണ് കിത പരിശോധനയ്ക്ക് വെച്ചത് 21.3% പേർ ഭേദഗതികളെ എതിർത്തു 64% പേരാണ് വോട്ട് ചെയ്തത് നിയന്ത്രണരേഖയിൽ സേനാവിന്യാസം നടത്തുന്നുണ്ടെന്ന വാർത്ത തള്ളി പാകിസ്ഥാൻ സൈന്യം നിരുത്തരവരവും വ്യാജവുമായ ആരോപണമാണിതെന്ന് പ്രതികരണം നിയന്ത്രണരേഖയിലും ഗിൽജിത് ബട്ടണിസ്ഥാനിലുമാണ് 20,000-ൽ സൈനികരെ വിന്യസിച്ചെന്ന വാർത്ത യഥാർത്ഥ നിയന്ത്രണരേഖയിലെ ചൈനീസ് സേനാവിന്യാസത്തിന് സമമായുള്ള പാകിസ്ഥാന്റെ നീക്കമെന്നായിരുന്നു റിപ്പോർട്ട് താൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ HIV വിലക്ക് പിൻവലിക്കുമെന്ന് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി ജോ ബൈഡൻ NBC വാർത്താ ചാനൽ നടത്തിയ പരിപാടിയിലാണ് ബൈഡൻ ഇക്കാര്യം പറഞ്ഞത് കോവിഡ് വ്യാപനം ചെറുക്കുന്നതിനായി മാസ്ക് ഉപയോഗിക്കുന്നതിൽ മുൻ നിലപാട് തിരുത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് താൻ മാസ്ക് ഉപയോഗിക്കുന്നവർക്കൊപ്പമാണെന്നാണ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം മാസ്ക് ധരിച്ച് മാതൃകയാകാൻ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഉയർന്ന നേതാവ് ട്രംപിനോട് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് നിലപാട് മാറ്റം സുരക്ഷിതമായ അകലം പാലിക്കാനാകാത്ത സാഹചര്യത്തിൽ മാസ്ക് ധരിക്കാൻ താൻ മടിക്കില്ലെന്നും ട്രംപ് പറഞ്ഞു കോവിഡ് ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന റെംഡെസിവിർ മരുന്ന് അമേരിക്ക വാങ്ങിക്കൂട്ടുന്നുവെന്ന് റിപ്പോർട്ട് രാജ്യത്ത് പ്രതിദിന കോവിഡ് ബാധിതർ 100,000 കവിയുമെന്ന ആശങ്കയ്ക്കിടെയാണ് അമേരിക്കയുടെ ഏകപക്ഷീയമായ നടപടി ബ്രിട്ടനും യൂറോപ്പും അടക്കം ലോകത്ത് മറ്റൊരു രാജ്യത്തിനും അടുത്ത 3 മാസത്തേക്കെങ്കിലും ഈ മരുന്ന് കിട്ടാനില്ലെന്നാണ് ആശങ്ക മരുന്നിന്റെ 500,000 ഡോസാണ് അമേരിക്ക വാങ്ങിക്കൂട്ടിയത് വിവാദങ്ങൾക്കൊടുവിൽ ന്യൂസിലൻഡ് ആരോഗ്യമന്ത്രി ഡേവിഡ് ക്ലർക്ക് രാജിവെച്ചു കോവിഡ് സാഹചര്യം കൈകാര്യം ചെയ്തതിലെ വീഴ്ചകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് രാജി ഇന്ത്യ ചൈന അതിർത്തി സംഘർഷത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലഡാക്ക് സന്ദർശിക്കുന്നു അതിർത്തി സംഘർഷങ്ങളും ചർച്ചകളും നടക്കുന്നതിനിടെയാണ് ഈ സന്ദർശനം കോവിഡ് വ്യാപനം ഗണ്യമായി നിയന്ത്രിച്ച് രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾക്ക് യൂറോപ്പ് അതിർത്തികൾ തുറന്നു ചൈനയടക്കം 15 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് തൽക്കാലം പ്രവേശനമുള്ളത് യൂറോപ്യൻ സഞ്ചാരികൾക്ക് ചൈനയിൽ പ്രവേശനം അനുവദിക്കുന്നതനുസരിച്ചാകും ചൈനക്കാർക്ക് അനുമതി പ്രവേശനം അനുവദിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ അമേരിക്ക ബ്രസീൽ ഇന്ത്യ റഷ്യ എന്നീ രാജ്യങ്ങൾ ഇല്ല
അമേരിക്ക ഒഴികെ ലോകം ഒന്നടങ്കം എതിർത്തതോടെ വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നീക്കം അനിശ്ചിതത്വത്തിൽ പദ്ധതി നിശ്ചയിച്ച സമയത്ത് തന്നെ തുടങ്ങുന്നത് സംശയമാണെന്ന് വിദേശമന്ത്രി ഗാബി അഷ്കെനാസി പറഞ്ഞു ജൂലൈ മാസം ആദ്യം ഫലസ്തീൻ പ്രദേശത്തെ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കാൻ ആരംഭിക്കുമെന്നായിരുന്നു അറിയിച്ചത് 2020 ജനുവരി 30നാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായത് പകുതിയിലുണ്ടാകുന്ന രണ്ടാം വരവിൽ 34 കോടി തൊഴിൽ നഷ്ടമാകുമെന്ന് ലോക തൊഴിൽ സംഘടന ജൂലൈ മുതൽ ആഗോളമായി തൊഴിൽ സമയം 11.9% ഇടിയുമെന്നും ഇത് 34 കോടി മുഴുവൻ സമയ തൊഴിലിന് സമമാണെന്നും ഐഎൽഒ റിപ്പോർട്ട് പറഞ്ഞു ഇതോടെ തൊഴിൽ രംഗത്തെ തിരിച്ചുവരവ് അനിശ്ചിതത്വത്തിലേക്കായി വടക്കൻ ബോട്സ്വാനയിൽ 350-ലേറെ ആനകളെ ചിരിഞ്ഞ നിലയിൽ കണ്ടെത്തി ആശങ്കയിലാകുന്നു ഇക്കാര്യം മെയ് മാസത്തിലാണ് ആനകളുടെ കൂട്ടമരണം ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത് മെയിൽ മാത്രം 169 ആനകളാണ് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത് ജൂൺ മധ്യത്തോടെ ഈ സംഖ്യ ഇരട്ടിയായി വരൾച്ച കാരണങ്ങളില്ലാതെ ഇത്തരം കൂട്ടമരണം അത്ഭുതപ്പെടുത്തുന്നതാണെന്ന് യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നാഷണൽ പാർക്ക് റെസ്ക്യൂ എന്ന സന്നദ്ധ സംഘടനയുടെ ഡയറക്ടർ ഡോക്ടർ നീൽ മക്കാൻ പറഞ്ഞു 79 കോവിഡ് വൈറസിനെതിരായ വാക്സിൻ പരീക്ഷണങ്ങളിൽ ചിലത് ശുഭസൂചന നൽകുന്നുവെന്നത് മരുന്ന് കമ്പനികൾ അറിയിച്ചു വാക്സിൻ ഗവേഷണ രംഗത്തുള്ള മരുന്ന് കമ്പനികൾ ഫൈസറും ജർമ്മൻ പങ്കാളിയായ ബയോ എൻഡേക്കും നടത്തിയ 4 പരീക്ഷണങ്ങളിൽ ആദ്യത്തേത് മികച്ച ഫലം നൽകിയതായി കമ്പനി അധികൃതർ അറിയിച്ചു ചില പ്രത്യേക ഡോസുകൾ നൽകിയപ്പോൾ മികച്ച രോഗപ്രതിരോധ ഫലങ്ങളാണ് കാണിച്ചതെന്ന് പ്രാഥമിക പഠനങ്ങൾ സൂചിപ്പിച്ചു നിലവിൽ ആഗോളവ്യാപകമായി നടക്കുന്നത് നിരവധി വാക്സിൻ പരീക്ഷണങ്ങളാണ് കോവിഡ് ബാധിതരുടെ എണ്ണം അനിയന്ത്രിതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കാനഡ അമേരിക്ക അതിർത്തി തുറക്കുന്നത് വൈകിയേക്കുമെന്ന് റിപ്പോർട്ട് അമേരിക്കയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം ദിനം പ്രതി വൻതോതിൽ വർദ്ധിക്കുന്നതാണ് ഇതിന് കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് കോവിഡ് വ്യാപനം രൂക്ഷമായതി തുടക്ക സമയത്ത് മാർച്ച് മാസത്തിലാണ് ഇരു രാജ്യങ്ങളും യാത്രാ നിയന്ത്രണങ്ങളും മറ്റും ഏർപ്പെടുത്തിയത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിയന്ത്രണങ്ങൾ ഈ വർഷം ഇനി നീക്കേണ്ടതില്ലെന്ന് തുറനാനു സർവകലാശാലയിലെ വിദഗ്ധർ വ്യക്തമാക്കി ഇന്ത്യ ചൈന അതിർത്തി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ടിക്ടോക്ക് ഉൾപ്പെടെയുള്ള 59 ആപ്പുകൾ നിരോധിച്ചതിന് പിറകെ ഒരു വർഷമായി നടക്കുന്ന ഹോങ്കോങ് പ്രതിഷേധം ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിച്ച ഇന്ത്യ 2019 ജൂണിൽ ആരംഭിച്ച പ്രതിഷേധത്തെക്കുറിച്ച് ഇതാദ്യമായാണ് ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ സംസാരിക്കുന്നത് യുഎന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായ രാജീവ് കുമാർ ചന്ദ്രാണ് മനുഷ്യാവകാശ കൌൺസിലിന്റെ 44th സെഷനിൽ ഇക്കാര്യം അവതരിപ്പിച്ചത് ഇന്ത്യ ചൈനീസ് ആപ്പുകളെ നിരോധിച്ചതിൽ മറുപടിയുമായി ഇന്ത്യൻ ചാനലായ വിയോണിനെ വിലക്കി ചൈന ഇന്ത്യ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിയോൺ ചാനലിലെ വെബ്സൈറ്റാണ് ചൈന വിലക്കിയത് എസ്എൽ ഗ്രൂപ്പ് സി ടെലിവിഷൻ കമ്പനിയുടേതാണ് വിയോൺ ഗ്ലോബൽ ഇംഗ്ലീഷ് ന്യൂസ് ചാനൽ നേരത്തെ ചാനൽ ചൈനയിലെ കോവിഡ് ബാധ റിപ്പോർട്ട് ചെയ്ത രീതിക്കെതിരെ അധികൃതർ പ്രതിഷേധിച്ചിരുന്നു ഇരുപത്തിയൊന്ന് വർഷത്തിനു ശേഷം എഎക്സ്എൻ ചാനൽ ഇന്ത്യയിലെ സംപ്രേഷണം അവസാനിപ്പിച്ചു എഎക്സ്എൻ എച്ച്ഡി ചാനലുകളാണ് സോണി നെറ്റ്വർക്ക് ഇന്ത്യയിൽ നിർത്തുന്നതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ഇതോടെ ചാനലിന്റെ ഇന്ത്യ പാകിസ്ഥാൻ ഭൂട്ടാൻ നേപ്പാൾ ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലെ പ്രവർത്തനം അവസാനിക്കും കോവിഡ് പോസിറ്റീവായി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് നടത്തിയ ഏറ്റവും പുതിയ പരിശോധനയിൽ ഭാര്യയ്ക്കും പെൺമക്കൾക്കും നെഗറ്റീവായതായി മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ഷാഹിദ് അഫ്രീദി പറഞ്ഞു ഭാര്യ നദിയ അഫ്രീദി പെൺമക്കളായ അക്സ അൻഷ എന്നിവർക്കാണ് തുടർ പരിശോധനയിൽ നെഗറ്റീവായി തെളിഞ്ഞത് ലോക ഒന്നാം നമ്പർ ടെന്നീസ് താരം നൊവാക് ജോക്കോവിച്ചും ഭാര്യ ജെലനയും കോവിഡ് മുക്തരായി കോവിഡ് 19 സ്ഥിരീകരിച്ച 10th ദിവസം വീണ്ടും നടത്തിയ പരിശോധനയിൽ ഇരുവരും നെഗറ്റീവായതായി സെർബിയൻ താരത്തിന്റെ വക്താവ് വ്യക്തമാക്കി വ്യാഴാഴ്ച ബെൽഗ്രോഡിൽ നടത്തിയ PCR ടെസ്റ്റിലാണ് ഇരുവരും നെഗറ്റീവായത് യുഎയിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്നവർക്ക് രജിസ്ട്രേഷനും കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റും നിർബന്ധമെന്ന് ദേശീയ അത്യാഹിത ദുരന്ത നിവാരണ സമിതി എന്നാൽ വന്ദേഭാരത് മിഷൻ പോലുള്ള ഒഴിപ്പിക്കൽ വിമാനങ്ങളിൽ പോകുന്നവർക്ക് വിമാനത്താവളത്തിലെ റാപ്പിഡ് ടെസ്റ്റ് മതിയാകും ജൂലൈ 7 രാജ്യാന്തര വിമാന സർവീസുകൾ ആരംഭിക്കുന്ന പശ്ചാത്തലത്തിലാണ് അധികൃതരുടെ നിർദ്ദേശം
കോവിഡ് രോഗ നിയന്ത്രണത്തിന്റെ ഭാഗമായി രാജ്യത്ത് നടപ്പാക്കിയ നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവ് നൽകാൻ കുവൈത്ത് തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി രാജ്യത്തെ ഏറ്റവും വലിയ പ്രവാസി താമസ മേഖലയായ ജലീബ് ഷുവൈക്, മഹബുള്ള എന്നീ പ്രദേശങ്ങളിൽ ദീർഘനാളായി നിലനിന്നിരുന്ന ലോക്ഡൌൺ ജൂലൈ 9 മുതൽ പിൻവലിക്കാൻ സർക്കാർ തീരുമാനം. കോവിഡ് 19 സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ നടപടികൾ കർശനമാക്കി യുഎഇ. ദുബായിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചവരുടെ ചിത്രങ്ങളും പിഴസംഖ്യയും ലംഘന വിവരങ്ങളും അധികൃതർ പുറത്തുവിട്ടു. രാജ്യത്തെ സാമ്പത്തിക സാമൂഹിക വാണിജ്യ വ്യവസായ മേഖലകളിൽ കൊറോണ വൈറസ് ഏൽപ്പിച്ച ആഘാതങ്ങളും പരിക്കുകളും ലഘൂകരിക്കുന്നതിനായി സൗദി ഗവൺമെന്റ് പ്രഖ്യാപിച്ച പദ്ധതികളുടെ കാലാവധി നീട്ടി. ഇതിന് സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് അംഗീകാരം നൽകി. സ്വദേശി തൊഴിലാളികളെ സഹായിക്കുക, പിഴകൾ നിർത്തിവെക്കുക, സർക്കാർ ഫീസുകൾ ഈടാക്കുന്നത് നീട്ടിവെക്കുക തുടങ്ങിയ സമയം നീട്ടാനാണ് അംഗീകാരം നൽകിയത്. ഖത്തറിൽ 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഷോപ്പിംഗ് കോംപ്ലക്സുകളിൽ പ്രവേശനം അനുവദിക്കില്ലെന്ന് അധികൃതർ. വാണിജ്യ കേന്ദ്രങ്ങൾ, ജനത്തിരക്കേറിയ വിപണികൾ എന്നിവിടങ്ങളിലും മുതിർന്നവർ കുട്ടികളെ കൂടെ കൂട്ടരുതെന്നും പൊതുജനങ്ങൾക്ക് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഒമാനിൽ കോവിഡ് വ്യാപനം വർദ്ധിക്കുന്നതായി ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ സെയ്ദി. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ 9000 പേർക്കാണ് രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചത്. 43 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രതിരോധ നടപടികൾ പാലിക്കുന്നതിൽ നിന്ന് ജനങ്ങൾ പിന്നോട്ടു പോയതാണ് ഇതിന് കാരണമെന്നും അധികൃതർ പറഞ്ഞു. ബഹ്റിനിൽ നിന്ന് പ്രവാസികളെ നാട്ടിലെത്തിക്കാനുള്ള വന്ദേ ഭാരത് ദൌത്യത്തിന്റെ അടുത്ത ഘട്ട സർവീസുകൾ ഇന്നു മുതൽ. ജൂലൈ 3 മുതൽ 14 വരെ ഇന്ത്യയിലേക്ക് 14 സർവീസുകളാണുള്ളത്. കേരളത്തിലേക്ക് 4 സർവീസുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഖത്തറിലെ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്ന വ്യാജ സന്ദേശങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയം. സുരക്ഷാ കാരണങ്ങളാൽ ബാങ്ക് കാർഡുകൾ ബ്ലോക്ക് ചെയ്തെന്ന വ്യാജ സന്ദേശം രാജ്യത്തെ നിരവധി പേർക്ക് ലഭിച്ച സാഹചര്യത്തിലാണ് മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. കുവൈറ്റിൽ അടുത്ത മാസം 1 മുതൽ വാണിജ്യ വിമാന സർവീസുകളുടെ പ്രവർത്തനം ആരംഭിക്കുന്നതായി ബന്ധപ്പെട്ട കുവൈറ്റ് വ്യോമയാന അധികൃതർ യാത്രക്കാർക്കും വിമാന കമ്പനികൾക്കുമുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. വൈറസ് ബാധയിൽ നിന്ന് മുക്തനാണെന്ന് തെളിയിക്കുന്നവർ PCR സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം തുടങ്ങിയ ഒട്ടേറെ നിർദ്ദേശങ്ങളാണ് മാർഗരേഖയിലുള്ളത്. വന്ദേ ഭാരത് ദൌത്യത്തിന്റെ ഭാഗമായി യുഎഇയിൽ നിന്ന് ഇതുവരെ നാട്ടിലെത്തിയത് 1.5 ലക്ഷത്തിലേറെ പ്രവാസികൾ. May 7 മുതൽ 1,25,000 ഇന്ത്യക്കാർക്ക് യുഎഇയിൽ നിന്ന് മടങ്ങിയതായി അബുദാബി ഇന്ത്യൻ എംബസി ട്വീറ്റ് ചെയ്തു. ബോളിവുഡിലെ പ്രമുഖ നൃത്ത സംവിധായിക സരോജ് ഖാൻ അന്തരിച്ചു. ഹൃദയസ്തംഭനത്തെ തുടർന്ന് മുംബൈയിലെ ആശുപത്രിയിൽ വെള്ളിയാഴ്ച പുലർച്ചെയോടെയായിരുന്നു അന്ത്യം. ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രമായ ദൃശ്യം 2 ചിത്രീകരണം തുടങ്ങുന്നു. August 17 തൊടുപുഴയിലാകും സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുക. COVID-19 സാഹചര്യത്തിൽ സർക്കാരിന്റെ കർശന നിർദ്ദേശങ്ങളോട് കൂടിയാകും ചിത്രം ആരംഭിക്കുക. ജിത്തു ജോസഫ് തന്നെയാണ് ദൃശ്യം 2 സംവിധാനം ചെയ്യുന്നത്. ആമസോൺ OTT പ്ലാറ്റ്ഫോമിൽ അർദ്ധരാത്രി റിലീസ് ചെയ്ത മലയാളം ചിത്രം സൂഫിയും സുജാതയുടെയും വ്യാജപ്പതിപ്പ് ഓൺലൈനിൽ പ്രചരിക്കുന്നു. ടെലഗ്രാം ഗ്രൂപ്പുകളിലും ടോറന്റിലും ചിത്രത്തിന്റെ വ്യാജപ്പതിപ്പ് പ്രചരിക്കുന്നു. മണിച്ചിത്രത്താഴ്, എന്നെന്നും കണ്ണേട്ടന്റെ, കാക്കൊത്തിക്കാവിലി, അപ്പൂപ്പൻ താടികൾ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ മധു മുട്ടം വീണ്ടും തിരക്കഥ എഴുതുന്നു. 2011 റിലീസ് ചെയ്ത കാണാക്കൊമ്പത്ത് എന്ന ചിത്രത്തിന് ശേഷം മധു തിരക്കഥ എഴുതുന്ന ചിത്രം കൂടിയാണിത്. ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാൻ ശ്രമിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച നടി ഷംന കാസിമിനെ പ്രശംസിച്ച മലയാള സിനിമയിലെ വനിതാ കൂട്ടായ്മയായ WCC. ഷംനയുടെ നീക്കം സമൂഹത്തിലെ കുറ്റകൃത്യങ്ങളുടെ വ്യാപ്തി തുറന്നു കാണിച്ചിരിക്കുകയാണെന്നും ഈ സാഹചര്യത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടും സ്പെഷ്യൽ റിപ്പോർട്ടും സ്പെഷ്യൽ ട്രൈബ്യൂണലും സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധ ആവശ്യപ്പെടുന്നുവെന്നും WCC പറഞ്ഞു. 2011 ഇന്ത്യ ശ്രീലങ്ക ലോകകപ്പ് ഫൈനലിൽ ഒത്തുകളി നടന്നിട്ടുണ്ടെന്ന ആരോപണത്തെക്കുറിച്ച് ശ്രീലങ്കയിൽ അന്വേഷണം പുരോഗമിക്കുന്നു. ലോകകപ്പിൽ ലങ്കയുടെ നായകനായിരിക്കുന്ന മുൻ ഇതിഹാസ താരം കുമാർ സംഗക്കാരെ കഴിഞ്ഞ ദിവസം 8 മണിക്കൂറോളം അന്വേഷണം ചോദ്യം ചെയ്തു. കായിക മന്ത്രാലയത്തിന്റെ പോലീസ് യൂണിറ്റിൽ വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ.
മുപ്പത് വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ചാമ്പ്യന്മാരായിരുന്ന പിന്നാലെ ലിവർപൂളിന് നാണക്കേട്. ജേതാക്കളായ ശേഷം ആദ്യമായി കളത്തിലിറങ്ങിയ ലിവർപൂളിനെ കഴിഞ്ഞ സീസണിലെ ജേതാക്കളായ മാഞ്ചസ്റ്റർ സിറ്റി കെട്ടുകെട്ടിച്ചു. സ്വന്തം മൈതാനത്ത് ഏകപക്ഷികമായി നാല് ഗോളുകൾക്കായിരുന്നു സിറ്റിയുടെ ജയം. ലോക ഒന്നാം നമ്പർ ടെന്നീസ് താരം നൊവാക് ജോക്കോവിച്ച് കോവിഡ് മുക്തനായി. ജോക്കോവിച്ചിന്റെ ഭാര്യ ജനലയുടെയും കോവിഡ് പരിശോധനാ ഫലം നെഗറ്റീവാണെന്ന് തെളിഞ്ഞു. വളർന്നുവരുന്ന ക്രിക്കറ്റ് താരങ്ങൾക്ക് മാതൃകയാകേണ്ട വ്യക്തിത്വമാണ് വിരാട് കോഹ്ലി എന്നും മലയാളി ക്രിക്കറ്റർ സഞ്ജു സാംസൺ. അദ്ദേഹത്തിൽ നിന്ന് തനിക്കേറെ പഠിക്കാനായെന്നും അദ്ദേഹത്തിന്റെ സമർപ്പണവും കളിയോടുള്ള സമീപനവും യുവതാരങ്ങൾക്ക് പാഠപുസ്തകമാണെന്നും സഞ്ജു വ്യക്തമാക്കി. ആരൊക്കെ എതിർത്താലും വനിതാ പങ്കാളിക്കൊപ്പം ജീവിക്കാനുള്ള തന്റെ തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് ഇന്ത്യൻ വനിതാ അത്ലറ്റ് ധ്രുതി ചന്ദ. കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ അമേരിക്കൻ കൌൺസിൽ ജനറൽ ജോയൽ റിഫാൻമാനുമായി നടത്തിയ ഓൺലൈൻ സംവാദത്തിലാണ് ധ്രുതി തന്റെ നയം വ്യക്തമാക്കിയത്. നൂറ് വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി ആനന്ദ് മോഹൻ ശേരും. നമസ്കാരം.